ഗാംബിയയിൽ 70 കുട്ടികളുടെ മരണത്തിന് കാരണമായതായി പറയുന്ന ചുമ സിറപ്പുകളിലെ ബന്ധപ്പെട്ട ചേരുവകൾക്ക് നിരോധനം ഏർപ്പെടുത്തി ഇന്തോനേഷ്യ. ജക്കാർത്തയിൽ 20-ലധികം കുട്ടികളുടെ മരണത്തിനിടയാക്കിയ ഗുരുതരമായ വൃക്ക തകരാറിനെക്കുറിച്ച് അന്വേഷിക്കുന്നതിനിടെയാണ് ഈ ചേരുവകൾ നിരോധിക്കാൻ ഇന്തോനേഷ്യ തീരുമാനിച്ചത്. ലായകങ്ങളായി ഉപയോഗിക്കുന്ന ഡൈ എത്തിലീൻ ഗ്ലൈക്കോളും എത്തിലീൻ ഗ്ലൈക്കോളും മറ്റു വസ്തുക്കളെ മലിനമാക്കാനുള്ള സാധ്യതയെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ടെന്ന് ഇന്തോനേഷ്യൻ ഫുഡ് ആൻഡ് ഡ്രഗ് അതോറിറ്റി വ്യക്തമാക്കിയിട്ടുണ്ട്. ന്യൂഡൽഹി ആസ്ഥാനമായുള്ള മെയ്ഡൻ ഫാർമസ്യൂട്ടിക്കൽസ് ലിമിറ്റഡ് നിർമ്മിക്കുന്ന ചുമ സിറപ്പുകളുമായി ബന്ധമുണ്ടെന്ന് കരുതുന്ന പശ്ചിമ ആഫ്രിക്കൻ രാജ്യങ്ങളിലെ കുട്ടികളുടെ മരണങ്ങളെക്കുറിച്ച് ഗാംബിയയും ഇന്ത്യയും അന്വേഷിക്കുന്നുണ്ട്. ഗാംബിയയിലെ മരണങ്ങളുമായി ബന്ധപ്പെട്ട് 4 ഉൽപ്പന്നങ്ങൾ ഇന്തോനേഷ്യയിലോ മറ്റേതെങ്കിലും മെയ്ഡൻ ഉൽപ്പന്നങ്ങളിലോ രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്നാണ് ഇന്തോനേഷ്യൻ ഫുഡ് ആൻഡ് ഡ്രഗ് അതോറിറ്റി വ്യക്തമാക്കുന്നത്.